നമ്മുടെ മക്കൾക്കെല്ലാം സംഭവിക്കുന്ന ഒരു പാളിച്ചയാണ് പ്രിയപ്പെട്ടവരെ. മക്കളിൽ നിന്നും ആ ദൈവിക ജ്ഞാനം പടിപടിയായി നമ്മൾ അറിയാതെ എടുത്തു മാറ്റിയിട്ട് ബുദ്ധി ഇങ്ങനെ നിറഞ്ഞുകൊണ്ടിരിക്കുക. പിള്ളേർക്ക് എന്നോ ബുദ്ധിയാണെന്നറിയാവോ? പണ്ടത്തെ ബുദ്ധിയാണോ നമ്മുടെ ഇപ്പോഴത്തെ പിള്ളേർക്ക്? ആണോ? നിങ്ങൾ എന്നോട് ഞാൻ ചോദിച്ചത്, നിങ്ങളുടെ പിള്ളേർ എവിടെ നിന്നാ ഈ 2 വയസ്സ് 3 വയസ്സ് പ്രായമുള്ളപ്പോൾ ഈ മൊബൈൽ കൃത്യമായിട്ട് ഓപ്പറേറ്റ് ചെയ്യാൻ പഠിച്ചത്? അതിന് സ്പെഷ്യൽ കോച്ചിങ് വല്ലതും ഉണ്ടായിരുന്നോ? ഉണ്ടായിരുന്നോ? പറ അവിടെ പുറകിലിരിക്കുന്ന അമ്മച്ചീടെ അടുത്ത് മൊബൈൽ എടുത്തിട്ട് വാട്സപ്പ് എടുക്കാൻ പറഞ്ഞ അമ്മച്ചീ എന്ത് അപ്പ്? ഞാനൊന്നുണ്ട് കാര്യസ്മന അടുത്തുള്ള ഒരു അമ്മച്ചി ഒരു മൊബൈൽ കൊണ്ടുവന്നു, ഒരു ഇതുപോലെ ഒരു ടച്ച് മൊബൈലാണ് കൊണ്ടുവന്നിട്ട് അതിൻ്റെ കൂടെ പഴയ ഒരു മൊബൈലും കൂടി അങ്ങോട്ട് കൊണ്ടുവന്നു. മകൻ വിദേശത്ത് നിന്നപ്പോൾ ഒരു ടച്ച് ഫോൺ മേടിച്ചു കൊടുത്ത, വാട്സപ്പിൽ വീഡിയോ കോള് വിളിക്കാൻ അമ്മയ്ക്ക്. അപ്പം അങ്ങനെ കൊണ്ടുവന്ന് കൊടുത്ത, ഇത് കുറേ കാര്യങ്ങളൊക്കെ കാണിച്ചു കൊടുത്ത്. അമ്മച്ചി മാത്രമേ വീട്ടിലുള്ളൂ, പിന്നെ ഒരു വേലക്കാരിയേ ഉള്ളൂ. അമ്മച്ചി ഫോണായിട്ട് ഗ്യാരീസ് ഫോണിൽ വന്നു, എന്നിട്ട് പറയാം, അച്ഛാ ഇതൊന്ന് ഇതിലുള്ള സാധനങ്ങളൊക്കെ അച്ഛനൊന്ന് ഇതിലേക്ക് ആക്കിത്തരാവോ? അതന്നെ അമ്മച്ചി, ഇതെവിടെ കുത്തണം എങ്ങനെ കുത്തണമെന്ന് നമുക്ക് അറിയത്തില്ല. പിള്ളേർ ആരെങ്കിലൊക്കെ വരുമ്പോഴാണ് നമ്മളിത് വിളിക്കുന്നത്. ഇപ്പം നമുക്കൊന്ന് വിളിക്കണമെങ്കിൽ ഇതിനകത്ത് കുത്തി വിളിക്കാൻ പറ്റില്ല. മറ്റേതിലാവുമ്പോൾ അമ്മച്ചിക്ക് നമ്പറൊക്കെ നോക്കിയിട്ട് 9 8 7 എന്നൊക്കെ കുത്തി അറിയാവുന്ന കുറച്ച് വീട്ടുകാരൊക്കെ വിളിക്കുക. ഇപ്പം അത് പറ്റുന്നില്ല. ഇത് കണ്ടുവിളിക്കാൻ തന്നതാന്ന് പറഞ്ഞാൽ കണ്ടുവിളിക്കാൻ. പക്ഷെ ഈ ഇരിക്കുന്ന കൊച്ച് വാട്സപ്പ് എന്നാന്നറിയാവോടാ? ആ അറിയാം. ഫേസ്ബുക്ക് എന്നാന്നറിയാവോടാ? പറ അറിയാവോ? അറിയാം. യൂട്യൂബ് എന്നാന്നറിയാവോ? എല്ലാ കുക്കും അറിയാം. എല്ലാ ഇൻസ്റ്റാഗ്രാം എന്നാന്നറിയാവോ? ഈ ഇത്ര ഉള്ള സാധനങ്ങൾ നിങ്ങൾ ചോദിച്ചു നോക്കി. മറ്റേ പബ്ജി എന്നാടാ? പബ്ജി എന്നാ? ആ ഗെയിം കളിച്ച് കളിച്ച് ആ പിശാചെല്ലാം തലകേത്ത് കയറിയിട്ടുണ്ട് കേട്ടാ. ഭയങ്കര ഡേഞ്ചറസ് ആണ് പ്രിയപ്പെട്ടത്. നമ്മൾ വിചാരിക്കുന്ന പോലെയല്ല തിന്മയുടെ ലോകം പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. പബ്ജി പോലുള്ള ഗെയിമുകൾ കളിച്ച് നമ്മുടെ പിള്ളേരുടെ സിസ്റ്റത്തെ അതുപോലെ വൈറസ് കയറി കയറി. ഒരു കൊച്ചിപ്പോൾ സ്കൂളിൽ പോകുന്നില്ല, 8-ാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു പയ്യൻ സ്കൂളിൽ പോകാതെ വീട്ടിൽ വന്നിരിക്കുക. കാരണം എന്താണെന്നറിയാമോ? ഈ പബ്ജി. അപ്പോഴാണ് ഇങ്ങനെ ഒരു ഗെയിം ഉണ്ടെന്ന് ഞാൻ അറിയുന്നത്. എനിക്കിതൊന്നും നമ്മളിത് ഗെയിമൊന്നും മൊബൈലിലില്ല, നമ്മളിത് കാണാറുമില്ല. ഇപ്പം ഇങ്ങനെ കുറേ വരുന്നതുകൊണ്ട് നമുക്കിങ്ങനെ കുറേ ഗെയിമിൻ്റെ പേരൊക്കെ അറിയാം. പണ്ട് ഒരു ആത്മഹത്യ സൂയിസൈഡ് ടെൻഡൻസി നൽകുന്ന ഒരു ഗെയിം ഉണ്ടായിരുന്നു, ബ്ലൂ വെയിൽ അല്ലേ? അത് നിർത്തി, ഗവൺമെന്റ് തലത്തിൽ നിർത്തിയതുകൊണ്ടാണ്. ബ്ലൂ വെയിൽ നോക്കി എത്രമാത്രം മാരകമാണ് നോക്കി ചില ഗെയിമുകൾ. കാരിസ്മറിൽ വന്ന ഒരു പയ്യൻ ഈ പറഞ്ഞ പോലെ ഈ ഈ ഈ മറ്റേ മീൻ്റെ പടം വരച്ചുകൊണ്ട് എന്ന് പറഞ്ഞ ലാസ്റ്റ് സ്റ്റേജിലാണ് ഈ പയ്യൻ വന്നേ. വന്നില്ലായിരുന്നെങ്കിൽ പുള്ളി ആത്മഹത്യ ചെയ്തേനെ. ഈ കൊച്ച് ഗെയിം കളിച്ചതാ, ബ്ലൂ വെയിൽ ഗെയിം കളിച്ചതാ. പിള്ളേരൊക്കെ ഇന്ന് രാവും പകലും 24 മണിക്കൂറും ജോലി കഴിഞ്ഞ് വരുമ്പോൾ പഠിത്തം കഴിഞ്ഞ് വന്ന് പിന്നെ മുഴുവൻ സമയം ഈ മൊബൈൽ എടുത്തിട്ട് ഗെയിം കളിയാ, അല്ലെങ്കിൽ വീട്ടിലുണ്ടാവും ഈ കുന്ത്രാണ്ടം ഓടിക്കുന്ന സാധനം. ഈ പയ്യൻ ഇപ്പൊ സ്കൂളിൽ പോകാൻ പറ്റില്ല. കാരണം എന്താണെന്നറിയാവോ? ഈ പബ്ജിയിൽ എന്തോ വെടിവെപ്പൊക്കെ ഉണ്ടല്ലേ, വെടിവെപ്പില്ലേ? ആ കളിച്ചിട്ടുണ്ടോ അറിയാ. ഈ ഇതിനകത്ത് എന്തോ ഷൂട്ടിംഗ് ആണ്, ഇതിനകത്ത് നടക്കുന്ന പരിപാടി മുഴുവൻ ഷൂട്ടിംഗാ. ഇവൻ ഇത് കളിച്ച് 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 ഇവന്റെ സിസ്റ്റം മുഴുവൻ ഇപ്പോ ആരെ കണ്ടാലും വെടിവെക്കണം. ഇവൻ സ്കൂളിൽ ചെന്നിട്ട് സ്കൂളിൽ അവൻ ഇരിക്കാൻ പറ്റുന്നില്ല. 8-ാം ക്ലാസ്സിൽ പഠിക്കുന്ന പയ്യന്റെ കാര്യം അച്ഛന് അവൻ ഇരിക്കാൻ പറ്റുന്നില്ല. അവൻ സ്കൂളിൽ എഴുന്നേറ്റ് നിന്ന് ടീച്ചറിനെ വെടിവെക്കുന്നു, അടുത്തിരിക്കുന്നവനെ വെടിവെക്കുന്നു. ഇവൻ എങ്ങനെ പിന്നെ സ്കൂളിൽ ഇരുത്തും? പറ ഈ ഐറ്റത്തിനെ പിന്നെ അങ്ങനെ സ്കൂളിൽ ഇരുത്തും? അമ്മയെ വിളിപ്പിച്ചിട്ട് വീട്ടിൽ കൊണ്ട് എന്നാന്ന് വെച്ചാൽ കാണിക്കാൻ പറഞ്ഞു, എവിടെയെങ്കിലും വല്ല കൗൺസിലിങ്ങോ എവിടെയെങ്കിലും കൊണ്ടുപോകാൻ പറഞ്ഞു. അങ്ങനെയാണ് ഈ ഐറ്റത്തിനെ പൊക്കി കൊണ്ടുവന്നേക്കുന്നത്. അപ്പോഴാണ് ഞാൻ അറിയുന്നത് പബ്ജി എന്ന് പറയുന്ന ഗെയിമിൽ ഇങ്ങനെ വെടിവെപ്പൊക്കെ ഉണ്ടാകും. ഇങ്ങനെ വെടിവെച്ച് വെടിവെച്ച് ആരൊക്കെ കൊന്നു കൊന്നു ഇങ്ങനെ വടി ഉണ്ടാക്കി പോകുന്ന ഗെയിം അങ്ങണ്ട. എന്നിട്ട് എവിടെ ചെന്നാണോ അവസാനിക്കാൻ പോകുന്നത്? ചില ഗെയിമൊക്കെ കൊണ്ട് 1 വർഷം മുഴുവൻ കളിച്ചാലും തീരുകയല്ല, എന്നോലിരുന്ന് ഇങ്ങനെ കളിച്ചുകൊണ്ടിരിക്കും. സിസ്റ്റം നമ്മുടെ പിള്ളേർക്ക് ബുദ്ധിയൊന്നും ഇല്ലാഞ്ഞിട്ടല്ല, നല്ല കാഞ്ഞ ബുദ്ധിയുള്ള സാധനങ്ങളല്ലേ നിങ്ങൾ പറയാറില്ലേ? അച്ഛാ അതിൻ്റെ കാഞ്ഞ ബുദ്ധിയായി ഈ സാധനങ്ങൾക്കൊക്കെ. നമ്മൾ പറയാം നമ്മളെ വിറ്റ കാശ് ഈ പറയുന്ന സാധനങ്ങളുടെ അടുത്തുണ്ട്. ഇവർ ചിന്തിക്കുന്നൊന്നും നമുക്ക് പിടുത്തം കിട്ടില്ല. കമ്പ്യൂട്ടർ യുഗത്തിലാണ് ഈ മക്കൾ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാ എൻ്റെ അച്ഛാ ഇവൻ പറയുന്നൊന്നും ഞങ്ങൾക്ക് മനസ്സിലാകുന്നില്ല അച്ഛാ. നമ്മൾ പഴയ കപ്പയും ചേനയും യുഗത്തിലാണ് ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്, പിള്ളേർ ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന കമ്പ്യൂട്ടർ യുഗത്തിലാ. ഇച്ചിരി മനസ്സിലാക്കാൻ ജനറേഷൻ ഗ്യാപ്പുള്ളതുകൊണ്ട് മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടുണ്ട്.
ഇവര് നമ്മൾ വിചാരിക്കുന്നതിനപ്പുറമായ കാര്യങ്ങൾ, വീട്ടിലിരുന്ന് കാര്യങ്ങളെല്ലാം കണ്ടുപിടിച്ച് പോകാനുള്ള വഴി, ആരുടെ കൂടെ പോകണം, അതിനെങ്ങനെ പോകണം, എല്ലാം കൃത്യമായി കണ്ടുപിടിച്ച് സെറ്റാക്കി നിന്നി. അപ്പനും അമ്മയും അറിയുന്നതിന് മുമ്പേ സ്ഥലം കാലിയാക്കി, വിദേശത്തെത്തി. അപ്പനും അമ്മയും നാട്ടിൽ അന്വേഷിക്കുക മകളെ കാണാഞ്ഞിട്ട്. ഒന്ന് ആലോചിച്ച് നോക്കേ, അപ്പനും അമ്മയും മകളെ അന്വേഷിക്കുക, നാട് മുഴുവൻ അരിച്ചു പറക്കി. പോലീസിൽ കേസ് കൊടുത്തപ്പോഴാണ് മനസ്സിലായത് അവൾ അബുദാബിയിൽ, പയ്യനും കൂടെ അബുദാബിയിൽ സെറ്റിലായി. നോക്കിക്കേ എത്ര സിസ്റ്റമാറ്റിക് ആയിട്ടാണ്. ടിക്കറ്റ് എടുത്തതും അറിഞ്ഞില്ല, ഒന്നും അറിഞ്ഞില്ല അപ്പനോ അമ്മയെ. സ്വർണ്ണമൃത്തി പറഞ്ഞ ഹല്ലേലൂയാ, ഹല്ലേലൂയാ. അതുകൊണ്ട് ബുദ്ധി ഈ കാലഘട്ടത്തിൽ പ്രിയപ്പെട്ടൊരു നല്ല ബുദ്ധി നമ്മുടെ കുഞ്ഞുങ്ങൾക്കുണ്ട്. പക്ഷേ കുഞ്ഞുങ്ങൾക്ക് ഇന്ന് പറ്റുന്ന സംഭവം, പ്രശ്നം എന്നാന്ന് വെച്ചാൽ, ഒരു പ്രലോഭനത്തെ, ഒരു പ്രതിസന്ധിയെ, ഒരു ജീവിതത്തിന്റെ പരാജയത്തെ, ഒരു സഹനത്തെ നേരിടാനുള്ള ദൈവിക ജ്ഞാനമോ കരുത്തോ നമ്മുടെ മക്കൾക്ക് ഇല്ലാതെ പോയിക്കൊണ്ടിരിക്കുക. ബുദ്ധി ഇങ്ങനെ വളർന്നുകൊണ്ടിരിക്കുക. എന്തെല്ലാം അറിയോ, ജി കെ ഫസ്റ്റാ, ജി കെക്ക് അവൾ ഫസ്റ്റാ, ലോകത്തിലെ സകല കാര്യങ്ങൾ അവൾക്കറിയാം. ബൈബിളിൽ ഒരു വചനം ചോദിച്ചാൽ അറിയത്തില്ല. സ്വർണ്ണമൃത്തി പറഞ്ഞ ഹല്ലേലൂയാ, ഹല്ലേലൂയാ. എനിക്കും നമുക്ക് ഇനിയിപ്പോൾ സൺഡേ കാറ്റഗീസം കഴിഞ്ഞിട്ട് എല്ലാ ഞായറാഴ്ചയും നമ്മുടെ പിള്ളേർക്ക് ഇരുത്തി ബൈബിൾ ക്ലാസ്, നല്ല പ്രൊഫസേഴ്സിനെ കൊണ്ടുവന്ന് ബൈബിൾ ക്ലാസ് പഠിപ്പിക്കണം നമ്മുടെ പിള്ളേർക്ക്. അതാണ് ഇനി ഇനിയിപ്പോൾ വേറെ രക്ഷയൊന്നുമില്ല. ഈ ഒരു മണിക്കൂറിൻ്റെ കാറ്റഗീസം കൊണ്ട് നമുക്കറിയാം, നമുക്ക് നമ്മുടെ പിള്ളേരെ 12-ാം ക്ലാസ് കഴിഞ്ഞാൽ ഈ പിള്ളേർ എത്ര പേരെ പള്ളി കിട്ടുന്നുണ്ട്, +2 കഴിഞ്ഞ് എത്ര പിള്ളേർ ദേവാലയമായി ബന്ധപ്പെട്ട് നിൽക്കുന്നുണ്ട്. 12-ാം ക്ലാസ് വരെ കാറ്റഗീസത്തിന് വന്നവനല്ലേ, വന്നവളല്ലേ, 12-ാം ക്ലാസ് കഴിഞ്ഞ് എന്താ ഇത് വരാത്തേ? കൃത്യമായ സുവിശേഷത്തിന്റെ ജ്ഞാനം കിട്ടുവാണെങ്കിൽ ഇവർ വരും. എനിക്ക് തോന്നുന്നു നമ്മുടെ കാറ്റഗീസത്തിന്റെ കാര്യങ്ങളൊക്കെ അതങ്ങനെ വഴിക്ക് പോയിട്ട് എക്സ്ട്രാ കോച്ചിങ്, ദൈവവചനത്തിന്റെ ക്ലാസ്സുകൾ നമ്മുടെ മക്കൾക്ക് ഇടവകാതലത്തിലും രൂപതലത്തിലും റെഗുലർ ആയിട്ട് കണ്ടക്ട് ചെയ്യണമെന്ന് എനിക്ക് തോന്നുന്നു. പ്രാർത്ഥിക്കാം അങ്ങനൊരു അവസ്ഥ ഉണ്ടാകാൻ. നമ്മുടെ പിള്ളേർക്ക് ചോദ്യങ്ങൾക്ക് ഉത്തരം പറയാൻ അറിയണം. ഇത് പിള്ളേർ വന്നിട്ട് മാതാപിതാക്കൾ ചോദിക്കും, അത് മമ്മി ഇതെന്നാ ഇങ്ങനെ എഴുതി വെച്ചിരിക്കുന്ന ബൈബിളില്, അത് അങ്ങനെ അങ്ങോട്ട് എഴുതി, നീ അങ്ങനെ അങ്ങോട്ട് വിശ്വസിച്ചാ മതി. ആ മക്കൾ വന്നിട്ട് ചോദിക്കുക, പപ്പേ ഇതിനെ തന്നെ ബൈബിളിൽ എന്നെ ഇങ്ങനെ എഴുതി വെച്ചിരിക്കുന്നെ, ഇതെന്നാ അവിടെ, നീ ഇതിപ്പോ ഇതൊക്കെ എന്തിനാണ് നീ പറയുന്നത്, നീ എന്തിനാണ് ഇതൊക്കെ, നിനക്ക് വേറെ വേറെ പണിയൊന്നുമില്ലേ, നിനക്ക് വേറെ പഠിക്കാനൊന്നുമില്ലേ. ഇതാണ് മാതാപിതാക്കൾ പറഞ്ഞു കൊടുക്കുന്നത് ചോദ്യത്തിന്. എന്നറിയില്ലെങ്കിൽ, മക്കളെ എനിക്കറിയില്ല, വാ ഇത് പറഞ്ഞു തരാം എന്ന് പറഞ്ഞ് അറിയാവുന്നവരടുത്ത് കൊണ്ടുപോയി ഇത്, കാരണം മക്കൾക്ക് അതിനോടൊരു ദാഹം കിട്ടുമ്പോൾ നമ്മൾ കൊടുക്കണം. അത് കൊടുക്കാൻ ഇന്ന് കുടുംബത്തിൽ പറ്റുന്നില്ല. സ്വർണ്ണമൃത്തി പറ ഹല്ലേലൂയാ, വല്ലതർമൃത്തി പറഞ്ഞ ഹല്ലേലൂയാ, ഹല്ലേലൂയാ. സ്വർണ്ണമേരട്ടെ ഹല്ലേലൂയാ. കരങ്ങൾ ഉയർത്തിയൊന്ന് സ്തുതിക്കാവോ, ഹല്ലേലൂയ, ഹല്ലേലൂയ. കർത്താവേ, ഞങ്ങളുടെ കുഞ്ഞു മക്കളെല്ലാം സമർപ്പിക്കുന്നു, ഞങ്ങളുടെ യുവജനങ്ങളെല്ലാം സമർപ്പിക്കുന്നു. ദൈവമേ, ഞങ്ങളുടെ മക്കൾക്ക് ദൈവീക ജ്ഞാനം കൊടുക്കണമേ, ദൈവത്തെക്കുറിച്ചുള്ള അറിവ് കൊടുക്കണമേ. വിശുദ്ധ ജീവിതത്തിന് പ്രതിഫലമുണ്ടെന്ന് കൃത്യമായ ബോധ്യം ഈ മക്കളുടെ സിസ്റ്റത്തിൽ നൽകണമേ. ദൈവമേ, നിത്യതയ്ക്ക് വേണ്ടി കുഞ്ഞുങ്ങളെ ഒരുക്കാൻ കർത്താവ് കൃപ കൊടുക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. യേശുവേ, ആരാധന, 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 ആരാധന. കർത്താവേ, ബുദ്ധിയിൽ അന്ധകാരം വ്യാപിച്ചിരിക്കുന്ന എല്ലാ മക്കളെയും നിന്റെ പരിശുദ്ധാത്മാവിൽ വിട്ടുവയ്ക്കണമേ. ബുദ്ധിയിൽ അന്ധകാരം വ്യാപിച്ചിരിക്കുന്ന എല്ലാ മക്കളെയും പരിശുദ്ധാത്മാവിൽ നീ വിട്ടുവയ്ക്കണമേ. ഹല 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 ഹല. വിശ്വാസം ക്ഷയിച്ചു പോയ മക്കള്, വിശ്വാസമില്ലാത്ത മക്കള്, അവിശ്വാസത്തിന്റെ കെട്ടിൽപ്പെട്ട് കിടക്കുന്ന മക്കള്, ദൈവമേ പ്രാർത്ഥിക്കാൻ പറ്റാത്ത മക്കള്, പ്രാർത്ഥനയിൽ ഏകാഗ്രത ഇല്ലാത്ത മക്കള്, യേശുവിനെ സ്നേഹിക്കാൻ പറ്റാത്ത മക്കള്, കർത്താവേ കൃപയ്ക്ക് കൃപയുടെ കീഴിൽ ഒരു ജീവിതം നയിക്കാൻ പറ്റാതെ പോകുന്ന മക്കള്, എല്ലാവരെയും നിന്റെ സന്നിധിയിലേക്ക് ഉയർത്തുന്നു. ഈശോയെ, നിന്റെ പരിശുദ്ധാത്മാവിൽ ഈ മക്കളെ നിറയ്ക്കണമേ. ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. യേശുവേ, ആരാധന, ആരാധന, ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. ഈശോയെ നന്ദി. കരങ്ങളടിച്ച് കർത്താവിന് നന്ദി പറഞ്ഞ, കരങ്ങളടിച്ച്, കരങ്ങളടിച്ച്, ശക്തമായിട്ട് കരങ്ങളടിച്ച് കർത്താവിന് നന്ദി പറഞ്ഞ്. പ്രൈസ് ദി ലോർഡ്.